Hey guys, welcome back to our channel Eat and Chat with Ansh. ഇന്ന് നമ്മൾ പോകുന്നത് വാഗമണിലോട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പോയത് ഡിസംബർ ഫസ്റ്റ് വീക്കിലാണ്. അപ്പോൾ വീഡിയോൻ്റെ കുറച്ച് എഡിറ്റിംഗ് ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് എറണാകുളത്ത് നിന്നാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വാഗമണിലേക്ക് രാവിലെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അതിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് കാണാവുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ പാലം എത്താറായപ്പോൾ ഒരു ചെറിയൊരു പാർക്ക് കണ്ടു. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ സൈഡാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം പാർക്കിലിരുന്നു. ഓപ്പൺ പാർക്കാണ് കേട്ടോ, നല്ല രസമാണ്. പുതിയ പാർക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് എൻ്റെ എൻട്രൻസ്. ഗ്രാമോദ്യാനം എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. നല്ല ഭംഗിയുണ്ട്, പുതിയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടിരിക്കും. ഇത്ര നല്ല സെറ്റിങ്സാണ് ഇവർ. ഇത് കണ്ടോ, പോണ്ട്, ചെറിയൊരു പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഫിഷ് ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളുണ്ട്. നല്ല ഭംഗിയുണ്ട്. പാലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ യാത്ര അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടൈം ഒരു 8 മണിയായി. 6:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ബ്രേക്കിന് വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. നല്ല രസമുണ്ട് കേട്ടോ പാർക്ക്. ചെറിയൊരു പാർക്കാണെങ്കിലും കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാർക്കൊക്കെ കണ്ട് കുറേ കഴിഞ്ഞപ്പോൾ വിശന്ന് തുടങ്ങി. അപ്പോൾ പോണ വഴിക്ക് നല്ല ഹോട്ടലൊന്നും അധികം കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കാഞ്ഞിരപ്പറ്റം എത്തിയപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ അതിലോട്ട് കയറി അതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഇടിയപ്പവും മുട്ട റോസ്റ്റും പിന്നെന്താ നല്ല വെജിറ്റബിൾ കുറുമയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു നല്ല ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് മർമല വാട്ടർഫാൾസ് എന്നൊരു ബോർഡ് കണ്ടിട്ട് ആ വഴി പോയതാണ് കേട്ടോ. പക്ഷേ അവിടെ ആരും ഉണ്ടായില്ല, ഒരു മനുഷ്യന്മാർ പോലും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. നല്ല സൈറ്റ് സീയിങ്ങും നല്ല റബ്ബർ തോട്ടങ്ങളും പിന്നെ കുറേ മലകളും ഇടുങ്ങിയ റോഡുകളൊക്കെ ആയിരുന്നു. ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പോയി ഇവിടം വരെ എത്തി. ഭയങ്കര ഡീപ്പ് റോഡാണ്. ഒരു മനുഷ്യനും ഇല്ല, ഒരു ബൈക്കോ ഒരു കാറോ ഒന്നുമില്ല. ഞങ്ങൾ മാത്രമാണ് ഇവിടെ. അപ്പോൾ ഇനിയും പോകണമെന്ന് പറയുന്നുണ്ട്. എത്രയോ 1 കിലോമീറ്റർ എന്തോ നടന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. ആകെ ടയേർഡായിട്ടും ആരുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ പോകാൻ നിന്നില്ല. തിരിച്ച് ഞങ്ങൾ വാഗമണിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി യാത്രയായിരുന്നു, അടിപൊളി റൈഡായിരുന്നു. ഒരിക്കലും മറക്കാത്തൊരു റൈഡായിരുന്നു ഇത്. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ബുള്ളറ്റും ബൈക്കൊക്കെ കൊണ്ട് കുറേ യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ട്. കുറേ അവർക്കൊക്കെ പറ്റിയതാണ്. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ പോണ വഴിക്ക് ഈ ഒരു ചെറിയൊരു വ്യൂ ആണ് കണ്ടത്. നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ വാഗമൺ എത്താറായി. ഇത് പോണ വഴിക്ക് തന്നെ ഒരു വ്യൂ ആണ്. നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു കാഴ്ച കാണാം. ഇതിൻ്റെ മുകളിലൊരു വലിയൊരു പൂലിയുടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അധികം കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. സോഷ്യൽ ഡിസ്റ്റൻസിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. വലിയ ക്രൗഡൊന്നുമില്ല. ഇതാണ് ഈ വ്യൂ. നല്ല കാറ്റ്. ഈ വെയിലത്ത് തന്നെ ഈ ഒരു സൈഡിൽ നിന്നപ്പോൾ നല്ല ചിൽഡായിരുന്നു കേട്ടോ. പെട്ടെന്ന് ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത ഫീൽ ചെയ്തു.
ഇത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നല്ല കാറ്റും നല്ല ചിൽഡായിട്ടുള്ള തണുത്ത കാറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോൾ തന്നെ ആ ക്ഷീണമൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ ഹോളിഡേ ഹോമിലേക്ക് പോവുകയാണ്. വാഗമണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി മാസ്കോ ടീ എസ്റ്റേറ്റിൻ്റെ ഫാക്ടറിയുടെ തൊട്ടടുത്തുള്ള ഒരു ഹോളിഡേ ഹോംസാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ടീ ഡെയിൽ എന്നാണെന്ന് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇടാം. അപ്പോൾ ഇനി വാഗമൺ കാഴ്ചകളുമായിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നതായിരിക്കും. എല്ലാവരും കാണുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കുക. എന്നാലാണ് അടുത്ത വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.